Hi guys, Salahuddin. So this is the third day we are in Coorg. അപ്പോൾ തേർഡ് ഡേയിൽ നമ്മൾ വിസിറ്റ് ചെയ്യാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലളി വാട്ടർഫോൾസ് ആണ്. അപ്പോൾ ഈ വാട്ടർഫോൾസ് കൂർഗിൽ നിന്ന് ഏകദേശം നിയർ ടു 70 കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്നതാണ്. ഇതാണ് എൻട്രൻസ്. ഇവിടുന്ന് നേരെ താഴോട്ട് ഇനി കുറേ സ്റ്റെപ്സ് ഉണ്ട് ഇറങ്ങാനായിട്ട്. നമ്മൾ ഏകദേശം ഒരു 100-200 സ്റ്റെപ്പെങ്കിലും നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ടാവും. പക്ഷേ ദാറ്റ് ഈസ് വർത്ത് വാച്ചിങ്, വർത്ത് സ്റ്റെപ്പ് ഡൗണിങ്. സൂപ്പർ ആയിട്ടുള്ളൊരു വൈബ് അറ്റ്മോസ്ഫിയർ ആണ്. യു ഗോട്ട് എ സീ. നമ്മൾ മുകളിൽ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത്രയും വൈബായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം അത് നമുക്ക് ഒരു കാരണവശാലും തോന്നിയിരുന്നില്ല. ബിക്കോസ് നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് തീരെ ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടമായിട്ടേ തോന്നിയിട്ടുള്ളൂ. ബട്ട് യു വോണ്ട് ടു സീ വാട്ട് ഇറ്റ് ഈസ്, ജസ്റ്റ് ചെക്ക് ഔട്ട് ദിസ്. നൈസ് വൈബാണ്. യു ഗോട്ട് ടു സീ ദിസ്. ഐ എം ഗോയിങ് ക്ലോസർ ടു ദാറ്റ്. അതിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ ഞാൻ ഇത്രയും ഡിസ്റ്റൻസ് നിന്നിട്ട് തന്നെ അതിൻ്റെ ആ ഒരു സ്പ്രിങ്കിൾസ് ഒക്കെ കമ്മിങ് ടു മൈ ഫേസ്. നൈസ് വൈബ്. ലെറ്റ്സ് ചെക്ക് ദിസ്.